ഡെയിലി കേരള സിലബസിന്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ മാത്തമാറ്റിക്സിന്റെ ആക്ടിവിറ്റീസ് ആണ് ചെയ്യുന്നത്. നമുക്ക് ആദ്യത്തെ ആക്ടിവിറ്റി ചെയ്യാം, നമ്പർ മിസ്റ്ററി, സംഖ്യകളുടെ രഹസ്യം. റൈറ്റ് എനി ടു കോൺസിക്യൂട്ടീവ് ടു ഡിജിറ്റ് നമ്പർ, അടുത്തടുത്തുള്ള ഏതെങ്കിലും രണ്ടക്ക സംഖ്യകൾ എഴുതാനാണ് ഇവിടെ എക്സാമ്പിൾ തന്നിരിക്കുന്നത്, 35 and 36. ഇനി എന്ത് ചെയ്യണം? ചേഞ്ച് ദ പൊസിഷൻ ഓഫ് ഡിജിറ്റ്സ് ഇൻ ഈച്ച് നമ്പർ. ഓരോ സംഖ്യയിലെയും ഡിജിറ്റ്സിന്റെ സ്ഥാനം മാറ്റി എഴുതുക. 35 ഡിജിറ്റിന്റെ പ്ലേസ് മാറ്റിയപ്പോൾ എങ്ങനെ വന്നു? 53 എന്ന് വന്നു. 36 63 എന്നും വന്നു അല്ലേ. ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടത്? സബ്ട്രാക്ട് ദ സ്മോളർ നമ്പർ ഫ്രം ദി ലാർജർ. വലിയ നമ്പറിൽ നിന്നും ചെറിയ നമ്പർ സബ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ 63 - 53 എത്ര കിട്ടും? ട്രൈ വിത്ത് മോർ പെയർസ്. ഇതുപോലെ നിങ്ങൾ കൂടുതൽ പെയർസ് കണ്ടെത്തുക. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. 63 - 53, 63 നിന്നും 53 മൈനസ് ചെയ്താൽ എത്ര കിട്ടും ആൻസർ? 10. ഇതുപോലെ മോർ പെയർസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. 12, 13 അടുത്തടുത്തുള്ള നമ്പർ മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. 12, 13 ഇതിനെ നമുക്ക് എങ്ങനെ തിരിച്ചെഴുതാം? 12 എന്ന് എഴുതാം, 13 - 31 എന്ന് എഴുതാം. ഇനി എന്ത് ചെയ്യണം? 31 - 21, വലിയ നമ്പറിൽ നിന്നും ചെറിയ നമ്പർ മൈനസ് ചെയ്യുക. 31 - 21 - 10. അടുത്തത് 24 - 25, 24 നമുക്ക് എങ്ങനെ തിരിച്ചെഴുതാം? 42. 25 - 52 എന്ന് എഴുതാം. ഇനി വലിയ നമ്പറിൽ നിന്നും ചെറിയ നമ്പർ മൈനസ് ചെയ്യുക. 52 - 42 എത്രയാണ് ആൻസർ കിട്ടുന്നത്? 10. ഇത് നിങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിൽ ചെയ്ത് നോക്കണം. അടുത്തത് 28 - 29, 28 - 82 എന്ന് എഴുതാം, 29 - 92 എന്ന് എഴുതാം. പിന്നീട് 92 നിന്നും 82 മൈനസ് ചെയ്യുക. 92 - 82 - 10. വാട്ട് ഡു യു സി? അപ്പൊ എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്? അടുത്തടുത്തുള്ള സംഖ്യകൾ എഴുതുക, എന്നിട്ട് സംഖ്യകൾ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് വലിയ നമ്പറിൽ നിന്നും ചെറിയ നമ്പർ മൈനസ് ചെയ്യുക. അപ്പോഴ് 10 നമുക്ക് ആൻസർ കിട്ടുന്നത്. ഇവിടെ എല്ലാം നമുക്ക് 10 ആൻസർ കിട്ടിയത്. ഇതുപോലെ നിങ്ങളും മറ്റ് പേഴ്സ് കണ്ടുപിടിച്ച് ഇതുപോലെ ചെയ്ത് നോക്കുക. 10 നിങ്ങൾക്കും ആൻസർ കിട്ടുന്നത്. ഓക്കെ, നെക്സ്റ്റ് ആക്ടിവിറ്റി നമ്പർ ടവേഴ്സ്. ഇവിടെ 2 നമ്പർ ടവേഴ്സ് തന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ കുറച്ച് നമ്പേഴ്സേ തന്നിട്ടുള്ളൂ, 5, 10, 15, 20. തൊട്ട് മുകളിൽ 15, 25, ബാക്കിയുള്ളത് നമ്മൾ ഫിൽ ചെയ്യണം. ഇവിടുത്തെ ഒരു പ്രത്യേകത, 5, 10 അതിന് തൊട്ട് മുകളിലുള്ള റിംഗിൽ തന്നിരിക്കുന്നത് 15. ഇത് തമ്മിലൊരു ബന്ധമുണ്ട്. എന്താണ്? 5 + 10 - 15. അതുപോലെ അടുത്തത് 10, 15, 10 + 15 = 25. അപ്പോൾ ഇവിടെ എത്രയായിരിക്കും ആൻസർ കിട്ടുന്നത്? അതാണ് നമ്മളിവിടെ ചെയ്യേണ്ടുന്നത്. അതുപോലെയാണ് ഇവിടെ തന്നിരിക്കുന്ന കോളത്തിലും നമ്പേഴ്സ്, കുറച്ച് കോളത്തിൽ നമ്പേഴ്സ് തന്നിട്ടുണ്ട്, ബാക്കി നമ്മൾ ഫിൽ ചെയ്യാനുണ്ട്. താഴെ 1, 2, 3, 4, 5 പിന്നെ ഇവിടെ 5 ഇവിടെ 9 ആണ് തന്നിരിക്കുന്നത്. ബാക്കിയുള്ളത് നമ്മൾ ഫിൽ ചെയ്യുക. ഇവിടെയും ഇതുപോലൊരു കണക്ഷൻ നമ്പേഴ്സ് തമ്മിലുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്കിവിടെ നോക്കാം. ഇവിടെ 5 + 10 = 15, 10 + 15 = 25. നെക്സ്റ്റ് 15 + 20, 15 ഉം 20 ഉം കൂടെ കൂട്ടി കിട്ടുന്ന ഉത്തരമാണ് ഇവിടെ എഴുതേണ്ടുന്നത്, 35. ഇനി ഇവിടെ എത്രയാണ് ആൻസർ? 60. എങ്ങനെ കിട്ടി? 35 + 25, 35 ഉം 25 ഉം കൂടി ആഡ് ചെയ്ത് ഇവിടെ എഴുതുക, 60. ഇനി അടുത്തത് 25 + 15, 25 ഉം 15 ഉം കൂടി കൂട്ടി ഇവിടെ എഴുതുക, എത്ര കിട്ടി? 40. ഇനി മുകളിൽ ഉള്ള റിങ്ങിലാണ് ഉത്തരം കിട്ടാനുള്ളത്. എത്രയാണ്? 60 + 40 = 100. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അടുത്തത് നമുക്ക് ഇവിടെ നോക്കാം. 1, 2, 3, 4, 5. ഇവിടെ നമ്പർ തന്നിട്ടില്ലായിരുന്നു അല്ലേ. 1 + 2, 3. അതുപോലെ ഇവിടെ 2 + 3, 5. ഇവിടെ 4, 3 + 4, 7. 4 + 5, 9. അപ്പൊ ഇവിടെ എത്രയാണ് കിട്ടുന്നത്? 9 + 7, 16. അതുപോലെ 3 + 5, 8. ഇനി ഇവിടുത്തെ ആൻസർ 8 + 16. 8ഉം 16ഉം കൂടി കൂട്ടിയാണ് 24 കിട്ടിയത്. 8 + 16, 24. നെക്സ്റ്റ് ആക്ടിവിറ്റി, ഫൈൻഡ് ആൻഡ് റൈറ്റ്, കണ്ടെത്തി എഴുതാനാണ്. ദ 3 നമ്പേഴ്സ് ഓൺ ഈച്ച് സൈഡ് മസ്റ്റ് ആഡ് അപ് ടു 9. റൈറ്റ് ദ മിസ്സിംഗ് നമ്പേഴ്സ്. ഇവിടെ 2 തന്നിട്ടുണ്ട്, 3 തന്നിട്ടുണ്ട്, 1 തന്നിട്ടുണ്ട് അല്ലേ. ഇതിനിടയ്ക്കുള്ള നമ്പേഴ്സ് നമ്മൾ എഴുതണം. എങ്ങനെയാണ് എഴുതേണ്ടത്? ഈ 3 നമ്പറും കൂടി ആഡ് ചെയ്താൽ 9 എന്ന് ആൻസർ കിട്ടണം. അപ്പൊ ഇവിടെ ഈ സൈഡിൽ 3 തന്നിട്ടുണ്ട്, 2 തന്നിട്ടുണ്ട്, സെന്ററിൽ എത്രയാണെന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ അത് കണ്ടെത്തണം. 3 + 2, 5 ആണ് അല്ലേ. ഇനി 5നോട് എത്ര ആഡ് ചെയ്താൽ 9 കിട്ടും? 5 + 4. 5 + 4, 9 കിട്ടും അല്ലേ. അപ്പൊ ഇവിടെ 4 എന്ന ഉത്തരം കിട്ടും. ഇവിടെ അപ്പോൾ ഇവിടെ 4 ആണ് വരേണ്ടുന്നത്. അടുത്തത് 3, 1. 3 + 1, 4. 4നോട് എത്ര ആഡ് ചെയ്താൽ 9 കിട്ടും? 5. 4 + 5 = 9. ഇല്ലെങ്കിൽ നമുക്ക് 3 + 5, 8. 8 + 1, 9 കിട്ടിയല്ലോ. നെക്സ്റ്റ് ഇവിടെ 1 and 2 ആണ് തന്നിരിക്കുന്നത്. 2 + 1, 3 ആണ്. അപ്പൊ ഇവിടെ ഏത് നമ്പർ വരും? 3യോട് എത്ര ആഡ് ചെയ്താൽ 9 കിട്ടും? 3 + 6. 3നോട് 6 കൂട്ടിയാലാണ് 9 കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ 6 എഴുതുക. 2 + 4, 6. 6 + 3, 9. ഇവിടെ 3 + 5, 8. 8 + 1, 9. 1 + 6, 7. 7 + 2, 9. കിട്ടിയല്ലോ. ഓക്കെ, നെക്സ്റ്റ് കംപ്ലീറ്റ് ദ നമ്പർ സ്ക്വയർ. ഈ തന്നിരിക്കുന്ന നമ്പർ സ്ക്വയർ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ 30, 35, 40, 45, 50. താഴോട്ട് 55, 60, 65, 70, 75 വരെ തന്നിട്ടുണ്ട്. ഇവിടെ 85 എന്ന് ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. 55 + 30 ആണ് 85. 55 + 30. അതുപോലെ 55 + 35 എത്രയാണ്? അത് ഇവിടെ എഴുതുക. 55 + 40 ഇവിടെ എഴുതുക. 55 + 45, 100. 55 + 50 ഇവിടെ എഴുതുക. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം. 55 + 30, 85. നെക്സ്റ്റ് 55 + 35 എത്രയാണ്? 55ഉം 35ഉം കൂടെ ആഡ് ചെയ്താൽ 90 ആണ് അല്ലേ. നെക്സ്റ്റ് 55 + 40, 95. 55 + 45, 100. 55 + 50, 105. അതുപോലെ താഴെ 60 + 30 എത്ര കിട്ടി ആൻസർ? 90 എന്ന് കിട്ടി. അതുപോലെ 60 + 35 എത്രയാണ്? 95. നെക്സ്റ്റ് 60 + 40, 100. 60 + 45, 105. 60 + 50, 110. അടുത്തത് 65 ആണ്. 65 + 30, 95. 65 + 35, 100. 65 + 40, 105. 65 + 45, 110. 65 + 50, 115. അതുപോലെ 70. 70 + 30, 100. 70 + 35, 105. 70 + 40, 110. 70 + 45, 150. 70 plus
ഫിഫ്റ്റി 120, ലാസ്റ്റ് 75 ആണ്. 75 പ്ലസ് 30 105, 75 പ്ലസ് 35 110, 75 പ്ലസ് 40 115, 75 പ്ലസ് 45 120, 75 പ്ലസ് 50 125. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ ആക്ടിവിറ്റീസ്. ആക്ടിവിറ്റീസ് എല്ലാം തെറ്റുകൂടാതെ നോട്ട്ബുക്കിലേക്ക് എഴുതി എല്ലാവരും സന്തോഷമായിട്ട് വീട്ടിലിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.